ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ എത്തിയത് രാജഗിരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഒരു പഴയ സ്റ്റൈലിൽ റോഡ് റോളർ അല്ലെ, ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ. ഓർമ്മ ഉണ്ടാവും എല്ലാവർക്കും അല്ലെ, നമ്മളെ പപ്പു ചേട്ടന്. ആ ചേട്ടന്റെ ഒരു ഓർമ്മക്ക് ഈ വണ്ടി കണ്ടപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾക്ക് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. അപ്പം കാണാം, ഇത് അദ്ദേഹത്തോട് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം ഈ വണ്ടിയെ കുറിച്ചിട്ട്. എല്ലാവർക്കും മുസ്തു ട്രിപ്പിലേക്ക് സ്വാഗതം. നമസ്കാരം ചേട്ടാ. ചേട്ടന്റെ പേരെന്താ? സന്തോഷ് അല്ലേ? രാജഗിരി അല്ലേ? എത്ര വർഷമായി ഈ ഫീൽഡില്? ഞാൻ റോഡിന്റെ പണി തുടങ്ങിയിട്ട് 18 വർഷമായി. മൊത്തം 22 വർഷമായി. മൊത്തം 22 വർഷമായി. റോഡില് 18 വർഷം ആയി. ചേട്ടനെ കാണുമ്പോഴേ ഒരു പപ്പുവേട്ടന്റെ പഴയ ഒരു ഡയലോഗ് ഓർമ്മയാണ്, ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ. ജീവിതം അല്ലെ? ജീവിതം അങ്ങോട്ടോ ഇങ്ങോട്ടാണ്. ഇതിന് ബെല്ലില് ബ്രേക്ക് ഇല്ലാത്തൊരു വാഹനമാണ്. ബ്രേക്കില്ല എന്നുവെച്ചാല് റോളറിന് ബ്രേക്കില്ല. റോളർ ബ്രേക്കില്ല. കേൾക്കണേ, ഇതിന് ബ്രേക്കില്ല. നമ്മള് കയറ്റം ഇറക്കം നല്ല ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒന്ന് ചെറിയൊരു എന്താ ഒന്നെങ്കിൽ ക്ലച്ച് വീരുവോ ഇല്ലെങ്കിൽ ഒരു ബോൾട്ട് കട്ടാവുവോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ വണ്ടി ഇളകും, ജീവിതം പോകും. പിന്നെ പുറകിൽ പണിയെടുക്കുന്ന അവരെ ശ്രദ്ധിക്കണം. എല്ലാം നോക്കിയിട്ട് വേണം നമുക്ക് കൈകാര്യം ചെയ്യാം. പപ്പട്ടം പറഞ്ഞതുപോലെ തന്നെ അല്ലെ, ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ. അങ്ങോട്ടോ ഇങ്ങോട്ടോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടോ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ട്. ഞാൻ 3 ആക്സിഡന്റ് കഴിഞ്ഞാണ്. വണ്ടി എന്ന് പറഞ്ഞൊരു പിന്നെ ബോൾട്ട് ഉണ്ട്. ബോൾട്ട് കട്ടായി മാച്ചിങ് ഗിയറിന്ന് വരുന്നതാണ്. ആ ബോൾട്ട് കട്ടായിട്ട് വണ്ടി ഇറക്കുന്ന പോവുകയും ഞാൻ വണ്ടി അടക്കം മൊത്തം മറിയുകയും ചെയ്തിട്ടുണ്ട്. 2008 ആ സംഭവം നടക്കുന്നത്. അതുപോലെ സന്തോഷേട്ടാ, ഇതിന്റെ വീല് ഞാൻ ചെറുപ്പത്തിൽ വിചാരിച്ചെന്നറിയാം, ഇത് ഫുള്ള് ഇരുമ്പായിരിക്കും, വെയിറ്റ് ആയിരിക്കും അല്ലെ? ഇതിന്റെ സംഭവം ഇതിന്റെ ഉള്ളിൽ മണലോ വെള്ളോ നിറച്ച് നമുക്ക് ബെയ്റ്റ് കൊടുക്കാൻ പറ്റും. മണലോ? ഇതിന് മണല് ബെയ്റ്റ് കൊടുക്കാം. വെള്ളം നിറച്ച് ബെയ്റ്റ് കൊടുക്കാം. രണ്ട് ടാങ്ക് ഉണ്ട് ഇവിടെ. ടാങ്ക് ഉണ്ട് അല്ലെ? അല്ല, ഞാൻ ചെറുപ്പകാലത്ത് ഞാൻ വിചാരിക്കുന്നത് ഇത് ഫുള്ള് ഇരുമ്പാണ്, ഇതിന് അടിയിൽ പെട്ടുപോയാൽ ഒന്നും നോക്കണ്ട, ഫുൾ വെയിറ്റ് ആണ്. അപ്പൊ ഇതിലൂടെയാണ് നമ്മൾ ഈ സംഭവങ്ങൾ പിടിക്കാൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിലൂടെയാണ് അല്ലേ? എത്ര ടൺ വെയിറ്റ് ആണ് വണ്ടി ടോട്ടല്? ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ഒന്ന് കാണിച്ചു തരാൻ പറ്റും? വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ഇനി ഗിയറില്ല, ബ്രേക്ക് ഇല്ലാത്ത ഒരു വണ്ടി. കാണാൻ സുഹൃത്തുക്കളെ, ബ്രേക്ക് ഇല്ലാത്തൊരു വണ്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ. അപ്പൊ അപകടം പറയേണ്ട ആവശ്യമില്ല. നമ്മളെ പപ്പേട്ടൻ പറഞ്ഞതുപോലെ ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ഒന്ന് ജീവിതമാണ് എല്ലാത്തിനും. ഒരുപാട് കഷ്ടപ്പാടുള്ള ഒരു ജീവിതം തന്നെയാണ്. അത് നമ്മളെ രാജേഷ് ചേട്ടനൊക്കെ ഉണ്ട് കൂട്ടത്തില്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന കണ്ടോണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇതിന് ഈ വണ്ടിക്ക് ബ്രേക്ക് ഇല്ല, അത് ക്ലച്ചിലാണ് വണ്ടി നിർത്തുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും. അപ്പൊ നോക്കണേ, ഇപ്പൊ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് ഈ താറിന് വീല് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ വീലിന്റെ സ്ക്രൂ കഴിച്ചിട്ടാണ് അതിൽ മണ്ണോ അല്ലെങ്കിൽ വെള്ളോ, ഈ 2 രീതിയിലാണ് ഇതിന് വെയിറ്റ് ചെയ്യുന്നത്. കാണാം സന്തോഷേട്ടന്റെ കാര്യങ്ങള്. ഏകദേശം എത്ര ലിറ്റർ ഡീസൽ വേണോ ഇതില്? ഒരു ദിവസം 11 ലിറ്റർ ഡീസലാണ്. 11 ലിറ്റർ ഡീസൽ വേണം. രാവിലെ സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ കണ്ടിന്യൂ ആയിട്ട് പറക്കി 11 ലിറ്റർ ഡീസൽ വേണം അല്ലെ? 11 ലിറ്റർ ഡീസൽ വേണം. ഒരു ഏകദേശം ഒരു കിലോമീറ്റർ സഞ്ചരിക്കാൻ ഏകദേശം എത്ര മിനിറ്റ് പിടിക്കും? അത് കറക്റ്റ് നോക്കാൻ കഴിയില്ല. ഞാൻ ചെറിയ കറക്റ്റ് 1 മണിക്കൂർ കയറ്റം ഉറക്കാണെങ്കിൽ നമുക്ക് ഒരിക്കലും അങ്ങനെ
ഇത് സ്പീഡില്ലല്ലോ. ഇതിനകത്തുള്ള 7 മൈൽ സ്പീഡാണ്. ക്ഷമ എന്തായാലും വേണം അല്ലേ? ക്ഷമ വേണം. പിന്നെ 7 മൈൽ സ്പീഡാണ്. ധൈര്യം വേണ്ടേ? ധൈര്യം വേണം. തീർച്ചയായിട്ടും ചങ്കുറപ്പ് വേണം. ചങ്കുറപ്പ് വേണം അല്ലെ? ചങ്കിന് നല്ല ധൈര്യം. സുഹൃത്തുക്കളെ കേൾക്കണേ, ക്ഷമ മാത്രമല്ല ആ വണ്ടിക്ക് ധൈര്യം കൂടി വേണമെന്നാണ് സന്തോഷേട്ടൻ പറയുന്നത്. ചങ്കുറപ്പ് വേണം അല്ലെ? സന്തോഷേട്ടൻ ചങ്കുറപ്പ് ഉണ്ട്. ഈ 3 വീൽ അല്ല, 4 വീലർ 3 വീല് കാണുമ്പോ 3 വീൽ പോലെ തോന്നുന്നു. അത് 4 വീലാണ് അല്ലെ? ഫ്രണ്ട് 2 വീലാണ്. നമ്മുടെ ലൈസൻസിലും പഠിക്കും പറ്റോ? ലൈസൻസ് എടുക്കാം. ആർക്കും എടുക്കാം. എനിക്ക് എടുക്കാൻ പറ്റും. എനിക്ക് 4 വീൽ ലൈസൻസ് ഒക്കെ ഉണ്ട്, എടുക്കാൻ പറ്റും. പക്ഷെ ധൈര്യം വേണം. ബ്രേക്ക് ഇല്ലാത്തതുകൊണ്ട് വണ്ടിയുടെ സിസ്റ്റം അല്ല. സ്റ്റിയറിംഗ് മാത്രം സാധാ അല്ലാതെ ഗിയർ സിസ്റ്റം പിന്നെ ഇതാണ്. വണ്ടി ഒരു റണ്ണിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഗിയർ ചെയ്യാൻ പാടില്ല. ചെയ്തുകൂടാ. അന്നേരം ഗിയർ ബോക്സ് ഒന്നെങ്കിൽ വല്ല പൊട്ടുന്നല്ല, വണ്ടി നേരെ ഫുൾ ന്യൂട്രലേക്കാണ്. വണ്ടി ന്യൂട്രലായ വണ്ടി പോയി അവന്റെ ജീവിതം പഠിച്ചോനെ കാത്തോളനെ. അന്നേരമാണ് പപ്പേട്ടൻ ഓർമ്മ വരുന്നത് അല്ലേ? ന്യൂട്രലായ ഒന്നും നോക്കാനില്ല. ചില ആൾക്കാർ പണിയെടുക്കുന്നത് ഇതുവരെ കണ്ടില്ലേ? ആൾക്കാർ പണിയെടുത്തോണ്ടിരിക്കുന്നത് ഇവിടുന്ന് ഇപ്പൊ ഇത് തന്നെ ധാരാളമാണ്. ഒന്ന് സ്ലിപ്പായാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. താമരശൂരം പപ്പോട്ടിന്റെ കഥ കേട്ടിട്ടില്ലേ? വല്ല അനുഭവം എന്തെങ്കിലും ഉണ്ടോ? വല്ല അതിനകത്ത് അനുഭവം ചില അത് കണ്ടോളൂ. ഞാൻ അതേപോലെ വണ്ടി കൊണ്ട് പോയതാണ്. നോക്കണേ, വണ്ടി മറന്ന ആളാണ്. മറന്നു ട്രിപ്പ്. പിന്നെ വണ്ടി ഞാൻ തെറ്റടിച്ചു. എന്റെ പുറകിൽ പണിക്കാരുണ്ടായിരുന്നു. അവരുടെ ജീവൻ ഞാൻ നോക്കണ്ടേ? അത് നോക്കണം. എന്റെ ജീവൻ മാത്രം നോക്കിയിട്ട് കാര്യം. അപ്പൊ ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ജീവിതത്തിന്റെ ഒരു കാഴ്ചപ്പാടാണ് കാണേ. നമ്മൾ സന്തോഷേട്ടൻ പറയുന്നത് ഉണ്ടായിട്ടുണ്ട് അനുഭവങ്ങൾ ഒരുപാട്. അപ്പൊ നല്ലൊരു കാണണം. അപ്പൊ ആ വണ്ടി ഓടിക്കുന്ന രീതി ആണ് ഇപ്പൊ സന്തോഷേട്ടൻ പറഞ്ഞത്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇത് ഓട്ടുന്നുണ്ടല്ലേ? രാവിലെ വില മെച്ചം എന്തെങ്കിലും സാധില്ല. സീസൺ വർക്ക് പിന്നെ 3 മാസം അതിൽ കൂടുതൽ നമുക്ക് പണി കിട്ടൂല. അതല്ല, ഇതിന്റെ പ്രവർത്തനങ്ങൾ ഫുള്ള് നട്ടും ബോൾട്ടാണോ? ഫുള്ള് ബോൾട്ട് കാര്യങ്ങളൊക്കെ സാധാ വണ്ടിയുടെ കണ്ടീഷൻ തന്നെയാണ്. സാധാ ബ്രേക്കില്ല ബോൾട്ട് കാര്യങ്ങളാണ്. ബോൾട്ടും കാര്യങ്ങൾ എല്ലാം ഇതൊക്കെ ആണെങ്കിൽ ഐസൊക്കെ കാണണമെങ്കിൽ നമുക്ക് ഒരുപാട് പണിയാണ്. മിസ്റ്റേക്ക് വന്നാല് വണ്ടിക്ക് ഒരു ചെറിയൊരു കംപ്ലൈന്റ് വന്നാല് പിന്നെ ഇവിടെ ഇടയില്ല. ദൂരെ 2 ദിവസം വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടി കൂടിയാണ് അല്ലേ? അതിനനുസരിച്ച് മുതലാളിക്കാൻ അതിന്റെ ക്ഷീണം. പണി സ്റ്റക്കായി കഴിഞ്ഞാല് ഇതാവും. സുഹൃത്തുക്കളെ, ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത് ഫുള്ള് നട്ടും ബോട്ടിലാണ് കേട്ടാ കാണുന്നത്. അപ്പം ഇതില് ഫുള്ളും ഇപ്പൊ എന്താ നിറച്ചിട്ടുള്ളത്? ഇത് ഫുള്ള് സാധാ ബൈറ്റ് ആണ്. ഇതിനകത്ത് നമുക്ക് വെള്ളം നടക്കോ മണലോ ഇതില് നടക്കോ കാര്യങ്ങൾ നടക്കാൻ പറ്റും അല്ലേ? രാജേഷേട്ടന്റെ വണ്ടിയാണ്. പുള്ളിന്റെ വണ്ടിയാണ്. പുള്ളിയാണ് ഡ്രൈവർ. അദ്ദേഹം പറഞ്ഞു തരുന്ന കാര്യങ്ങളാണിത്. എന്തായാലും ചൂടിന്റെ മേലും ചൂട്, അതിന്റെ മേലും ചൂട്, ജീവിതം മൊത്തം ചൂട്. അപ്പം രസകരമായ ഒരു അദ്ദേഹം വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോയി. കട്ട വെക്കേണ്ടി വരും അല്ലേ ചില സമയങ്ങളിൽ? ഇറക്കായോണ്ട് കട്ട വെക്കേണ്ടി വരും. ഇത് മാക്സിമം എത്ര സ്പീഡ് ഉണ്ടാവും? 20, 10, 30 അങ്ങനെ. ഇതിനകത്ത് 7 ഉള്ളൂ. 7 കറക്റ്റ് മീറ്റർ കാര്യങ്ങളൊന്നുമില്ല. ഇല്ല അതിനകത്ത് കറക്റ്റ് മീറ്റർ കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റായിട്ട് അതൊരു മീറ്റർ കാര്യങ്ങൾ ഇങ്ങനെ ഇത് ആക്കാൻ ചില അതിനുള്ള ഇത് കണ്ടില്ല. എന്നുവെച്ചാൽ എണ്ണയുടെ കാര്യങ്ങൾ 10 ലിറ്റർ 11 ലിറ്റർ എണ്ണ അത് ചില കറക്റ്റ് മീറ്റർ ഒന്നും ഇതിനകത്ത് ഓൾറെഡി റെഡിയല്ല. ഒരു വണ്ടിക്കല്ല. എത്ര ക്ലച്ചും അതിന്റെ ബ്രേക്കും കാര്യങ്ങളും? ബ്രേക്ക് ഇല്ല അല്ലേ? ബ്രേക്ക് ഇല്ല. അതിന്റെ എത്ര ഗിയർ ഉണ്ട്? അതിന് പിന്നെ 4 ഗിയർ ഉണ്ട്. 4 ഗിയർ ഉണ്ട് അല്ലേ? ഗിയർ ഉണ്ട്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഗിയർ നിർത്തുന്നത് ചെയ്യുന്നത് ക്ലച്ച് സാധാ വണ്ടിയുടെ ക്ലച്ച് പോലെയാണ്. തേയ്മാനം എങ്ങനെ സംഭവിക്കുന്നു അതനുസരിച്ച് വണ്ടി ഓട്ടോമാറ്റിക് സ്പീഡ് കൂട്ടിക്കൊണ്ടിരിക്കും അല്ലേ? ക്ലച്ച് തീർന്നാൽ വണ്ടി ക്ലച്ചിലും പോകും,
ക്ലച്ച് കയറുന്നാൽ വണ്ടി പോയി വണ്ടി ഇളകി വന്നേരെ. പിന്നെ വേറെ നിൽക്കൂല, താങ്ങാൻ നമുക്ക് നിർത്താൻ കഴിയില്ല. നമുക്ക് എന്താണെങ്കിൽ തിട്ടയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വണ്ടി അടിച്ചോളാം. അതേ നടക്കുള്ളൂ. ഏത് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണമെങ്കിൽ അതിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തണം അല്ലേ? അത് നടത്തണം. ഇതിനെന്താ ചെയ്യുന്നത്? നമ്മള് റോഡർ കൊണ്ട് ആർടിഒ മുമ്പിൽ ഓടിച്ച് കാണിക്കണം. എന്താ വരക്കല്? ഒന്നും വരക്കണ്ട, നമ്മൾ ഓടിച്ച് കാണിച്ചാൽ മതി. എച്ചൊന്നും വരക്കണ്ട. എട്ടാം മറ്റം വരക്കാനുണ്ടെങ്കിൽ എട്ടാം വരക്കാനുണ്ടെങ്കിൽ പാപ്പാട്ടറ വീണ്ടും കാണേണ്ടി വരും. എന്തായാലും രസകരമാണ് സുഹൃത്തുക്കളെ. ഈ വണ്ടി അമ്മാവൻ വണ്ടിയല്ലേ? റോഡ് റോളർ. അദ്ദേഹം പറയുന്നത് ആറ്റിന് മുമ്പില് ഒന്ന് വരച്ച് കാണിക്കണ്ട, ഒന്ന് ഓടിച്ച് കാണിച്ചാൽ. ഓ അത്രേ ഉള്ളൂ. വണ്ടി എടുത്ത് പോകുമ്പോ ആർട്ടിയോ അങ്ങനത്തെ കാര്യങ്ങൾ ചെക്കപ്പ് ഉണ്ടാവും. റോഡ് സൈഡ് നിർത്തിയിട്ട് കൈ നീട്ടാറുണ്ട്. കാരണം നമ്മൾ വെട്ടിച്ചിട്ട് പോകുന്ന കൂട്ടരായിരിക്കും, അതുപോലെ വെട്ടിച്ചു പോകാൻ ഇത് കൈ കാണിച്ചാറ് നിർത്തിയാണ് അന്നേരം ഫുൾ ചെക്കിങ്. അവര് ചെക്ക് ചെയ്യല്ലോ, വണ്ടി റോളർ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ പിന്നെ പേപ്പർ കാര്യങ്ങൾ, ഇൻഷൂർ, പിന്നെ എല്ലാ കാര്യങ്ങളും, ലൈസൻസ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എന്നെ ഇവിടുന്ന് തളിപ്പറമ്പ് കാണിച്ചത് ഞാൻ എന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു, കാണിച്ചു. സീറ്റ് ബെൽറ്റ് ഇടണ്ടോ? സീറ്റ് ഇല്ല, സീറ്റ് ബെൽറ്റ് ഇടണ്ട. അതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ ഞാൻ ചോദിക്കുന്നത് ഹെൽമെറ്റ് ഇല്ല. പക്ഷെ ആ ധൈര്യം അത് വേണം തീർച്ചയായിട്ടും. കൊറോണ മാസ്ക് മാത്രല്ല, ചാർജ് ആക്കിയിട്ടുണ്ട് എപ്പോഴെങ്കിലും ഇതുപോലെ ഓടിക്കുന്ന സമയത്ത് ആർട്ടിയോ അല്ല ചാർജ് എന്തെങ്കിലും നടത്തിയിട്ടുണ്ടോ? ഫൈൻ ഇട്ടിട്ടുണ്ടെങ്കിലും അല്ല, ഫൈൻ ഇട്ടില്ല. കാണിച്ചപ്പോ തന്നെ വിട്ടിട്ടുണ്ട്. അന്നേരം വണ്ടി ഫുള്ള് ക്ലിയർ ആണ്. അപ്പൊ കൂടെ ഇങ്ങനെ വെള്ളം നനച്ചോണ്ടിരിക്കണം അല്ലെ? വെള്ളം നനച്ചോണ്ടിരിക്കണം. വീൽ ഉണങ്ങാൻ പാടില്ല. അത് ബാക്കിൽ കാണുന്നത് തിരിച്ചിട്ട് സ്റ്റാർട്ടാക്കുന്ന അല്ലെ, സ്റ്റാർട്ട് ചെയ്യുന്ന പഴയ കാലത്ത് അത് സ്റ്റാർട്ട് ചെയ്യുന്ന സംഭവം തന്നെയാണ് അല്ലെ? ജീവിതം തന്നെ സെൽഫായി. രണ്ടുപേര് മൂന്ന് പേര് വേണം. ഡ്രൈവർ ഹെൽപ്പർ രണ്ടുപേരും വേണം അല്ലെ? ബസ്സിലെ പണി പോലെ തന്നെ. ബസ്സിലെ പണി പോലെ ബസ്സിൽ മൂന്ന് പേര്. അതേപോലെ പണിയാണ് അതിൽ 3 പേര്, 2 പേര്. സന്തോഷട്ടാ. ഈ റിവേഴ്സ് ഗിയർ ഉണ്ട്. ഇനി റിവേഴ്സ് ഗിയറില്ല, റിവേഴ്സ് ക്ലച്ചാണ്. റിവേഴ്സ് ക്ലച്ച് മുമ്പോട്ടും ബാക്കോട്ടും ക്ലച്ചിലാണ് അല്ലെ? നമ്മൾ സാധാ വണ്ടിയുടെ ഗിയർ മാറ്റുന്നാലും മാറ്റാൻ കഴിയില്ല. ആധുനിക കാലത്ത് ഇപ്പൊ വൈബ്രേറ്റ് അല്ലെ? വൈബ്രേറ്റർ അല്ല, ഈ വൈബ്രേറ്റ് ആണോ നല്ലത്? ജീവിതത്തിലെ അനുഭവത്തിൽ പറയുന്നത് ഇതാണ് നല്ല വണ്ടി. എന്ന് വെച്ചാല് ഏത് കുന്നും മലയും കയറി വരും. അവൻ കയറില്ല. അവൻ കയറിയാൽ അവന് അടിച്ചിട്ട് പോകാൻ കഴിയില്ല. നമ്മളെ ഈ മലയോര മേഖലയിലേക്കും ഞാൻ വൈബ്രേറ്റർ മലയോര മേഖല ഏറ്റവും ബെസ്റ്റ് ഇത് തന്നെയാണ്. വണ്ടി തന്നെയാണെന്ന് പറയുന്നല്ലേ? ഇത് കഴിഞ്ഞിട്ടേ വണ്ടിയുള്ളൂ. ഇതാണ് കാര്യങ്ങളല്ലേ? ഇതാണ് എഞ്ചിൻ. റേഡിയേറ്ററിന്റെ മുമ്പിലാണല്ലേ? ബ്രേക്ക് കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ചിലാണ് കളി അല്ലേ? ഇത് ഗിയർ അല്ലേ? ഗിയറിലാണ് കളി. ഇതാണ് ക്ലച്ച് അല്ലേ? നമ്മള് വണ്ടി മുമ്പോട്ടും ബാക്കോട്ടും പോയിക്കൊണ്ടിരിക്കുന്ന അത് ലിബറലാണ്. മുമ്പോട്ടും ബാക്കോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത് അതിലാണ് അല്ലേ? എത്ര ലിറ്റർ കുടിക്കും ഇതിനകത്തൊരു 100 പിന്നെ 100 ലിറ്റർ പിടിക്കും. 100 ലിറ്റർ ഇത്ര നീളമുണ്ട്.
അപ്പൊ സന്തോഷട്ടാ, ഒരുപാട് നല്ല കാര്യങ്ങൾ അറിഞ്ഞു നിങ്ങളിൽ നിന്ന്. അപ്പൊ കാണാം. എല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ പണിക്കാർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു അഭിനന്ദനം നൽകി മുസ്തു ട്രിപ്പ് ഇവിടെ യാത്രയാണ് കേട്ടാ. താങ്ക് യു.